ജോസ് കെ മാണിയുടെ മകൻ കെ മാണി ഓടിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ശനിയാഴ്ച ഉണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം നടപടികൾ പൂർത്തിയാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. ലിജോയാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. ലിജോ, എങ്ങനെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്? രണ്ടുപേർ മരണപ്പെട്ടു എന്നാണല്ലോ ലഭിക്കുന്ന വിവരങ്ങൾ. ഇവരുടെ പേര് വിവരങ്ങൾ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ ലഭിച്ചോ? ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത് ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടെയാണ്. ഒരു അതായത് ആ ഇന്നോവ കാറിൽ വാഹനം ഇടിച്ചുണ്ടായ അപകടത്തിലാണ് രണ്ടുപേർ മരിച്ചിരുന്നത്. KL 07 CC 1717 എന്നുള്ള നമ്പർ ഇന്നോവ വാഹനത്തിൽ നിന്ന് വാഹനവും മറ്റു സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം ഉണ്ടായത്. ഈ വാഹനത്തിന്റെ ഉടമസ്ഥൻ, അതായത് ഇന്നോവ കാറിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ജോസ് കെ മാണിയുടെ സഹോദരി ഭർത്താവെന്നാണ് വ്യക്തം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ആ രജിസ്ട്രേഷൻ രേഖകളിൽ വ്യക്തമായി സാധിക്കുന്നത് ഈ ഇത് സംബന്ധിച്ച് അന്ന് തന്നെ ആ വാഹനം ജോസ് കെ മണിയുടെ മകനായിരുന്നു എന്നുള്ള പേരിൽ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് FIR രജിസ്റ്റർ ചെയ്തിരുന്നത് 47 വയസ്സുള്ള ഒരാൾ എന്നുള്ള രീതിക്ക്, അതായത് പേര് പോലും കാണിക്കാതെയായിരുന്നു FIR രജിസ്റ്റർ ചെയ്തിരിക്കുക. പക്ഷേ അതിനെതിരെ പ്രതിഷേധങ്ങളും ആരോപണങ്ങളും ശക്തമായതിനെ തുടർന്നാണ് ഇന്നലെ ജോസ് കെ മണിയുടെ മകനെ, അതായത് 19 വയസ്സുകാരനായിട്ടുള്ള കെ എം മാണിയാണ് വാഹനം ഓടിച്ചതെന്ന് കണ്ടെത്തുകയും തുടർന്ന് ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു എന്നാണ് കോട്ടയം SPയോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഈ വിദ്യാർത്ഥി, ഇയാൾ ക്രൈസ്റ്റ് കോളേജിൽ വിദ്യാർത്ഥിയാണ്. ഈ മരിച്ചവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ മണിമല സ്വദേശികളായ ജിൻസ് ജോൺ, ജിൻസിന്റെ സഹോദരൻ ജിസ് എന്നിവരാണ് മരിച്ചത്. ഇവർ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനായി മെഡിക്കൽ ഷോപ്പിലേക്ക് പോയത് എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പോലീസ് ഒരു തരത്തിൽ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചൊരു കേസാണ്. പലതരത്തിലുള്ള ഇടപെടലുകൾ കൊണ്ടിപ്പോൾ ജോസ് കെ മണിയുടെ മകൻ അനുസരത്തിൽ വാഹനം ഓടിച്ചുവെന്ന് കണ്ടെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിച്ചു എന്നുള്ളത് തന്നെയാണ് FIR നമുക്ക് വ്യക്തമായി ആ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിച്ചു, മാത്രവുമല്ല മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കുമാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 19 വയസ്സായ KM മാണിയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലിജോ, ഈ പ്രതിഷേധമൊക്കെ ഉയർന്ന സാഹചര്യമുണ്ട്, അതുകൊണ്ട് നടപടിക്രമങ്ങൾ അത് മുറ പോലെ തന്നെ നടത്തിയിട്ടുണ്ടോ പോലീസ്? ഈ അപകടമുണ്ടായി ഈ FIR രജിസ്റ്റർ ചെയ്ത സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അത് വിമർശനങ്ങളും ഉയർന്നിരുന്നു. കാരണം ആ FIR നമുക്ക് ആ രേഖകൾ പരിശോധിക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് ഈ വാഹനത്തിന്റെ നമ്പറും അത് ഓടിച്ചൊരു 47 വയസ്സുകാരൻ എന്നുള്ള രീതിക്കാണ്. കാര്യം ആ വാഹനം ഓടിച്ചിരുന്ന ആളിനെ അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. പോലീസിനെ കണ്ടെത്താൻ എളുപ്പത്തിൽ കഴിയുമായിരുന്നു. അത് മറ്റ് പലതരത്തിലുള്ള ഇടപെടലുകളുണ്ട്. കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്, ജോസ് കെ മാണിയുടെ മകനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ രാത്രി, കാര്യം നമ്മൾ രാവിലെയൊക്കെ പോലും പലപ്പോഴും അന്വേഷിക്കുമ്പോൾ ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്നുള്ള മറുപടികളായിരുന്നു ലഭിച്ചിരുന്നത്. അതിനൊടുവിലാണ് ഇന്നലെ രാത്രി അറസ്റ്റ് രേഖപ്പെടുത്തി അതിനുശേഷം ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. അതായത് IPC 304A വകുപ്പാണ് പ്രധാനമായിട്ടും ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കുന്ന ശേഷം ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ്. അത്തരത്തിൽ ജാമ്യം ലഭിച്ചാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത് ആളുകളുടെ, അതായത് ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന രണ്ട് കുട്ടികളായിരുന്നു ഈ ജിൻസ്റ്റോണും ജിസും. അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനും പോകുന്ന സമയത്താണ്, മഴയുള്ള സമയമായി പറയുന്നു, ആളുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളതല്ല ഇനി പോലീസ് അന്വേഷണത്തിൽ തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബ്രേക്ക് പിടിച്ച സമയത്തിൽ അമിത വേഗത്തിൽ പോയതിനു ശേഷം ഇന്നോവ പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിച്ചപ്പോൾ അതിന്റെ പിന്നിൽ ഇടിച്ചാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാവുകയും രണ്ടുപേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഇതിലാണ് ജോസ് കെ മണിയുടെ മകൻ KM മണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം പോലീസ് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. ജോസ് കെ മാണിയുടെ മകൻ ഓടിച്ച കാറടിച്ച് രണ്ട് മരണം. മകൻ KM മാണി ഇപ്പോൾ പോലീസ് സമ്മർദ്ദങ്ങൾക്ക് ഒടുവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു.